ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാണിജ്യ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ വജാപതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ നമോ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിധി നാമിനേ നമസ്തേ. സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 44ാമത്തെ മലയാളം ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വൈഷ്ണവർക്കും എൻ്റെ പ്രണാമങ്ങള്. എൻ്റെ എല്ലാ ശിക്ഷാഗുരുക്കന്മാരുടെയും ദീക്ഷാഗുരുവിന്റെയും പാദ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കാം. നാമനിഷ്ഠ പ്രഭുവിനും പ്രണാമങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നത്തെ അധ്യായം 6 ധ്യാന യോഗം ഷെയർ ചെയ്യട്ടോ. ഹരേ കൃഷ്ണ. കാണാൻ പറ്റണില്ലേ മാതാജി? കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അഞ്ചാമത്തെ അധ്യായത്തിൽ വരെ വന്ന് ഇന്നിപ്പോ 6ാം അധ്യായത്തില് ധ്യാന യോഗത്തിനെ പറ്റി ഭഗവാൻ പറയാൻ പോവാണ്. അപ്പൊ എന്താണ് ധ്യാന യോഗം? അപ്പൊ അതിനു മുമ്പ് ഭഗവാൻ 5ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു നിർത്തുന്നുണ്ട്. എന്താണ്? ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്താണ്, അല്ലെ? എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ വാഴുന്നുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തന്നു, അല്ലെ? 5ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ 5ാമത്തെ ശ്ലോകത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുമ്പോഴും ആ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അഷ്ടാംഗ യോഗയിൽ കൂടെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? ഭോക്താരാം തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. അപ്പൊ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി അതിനെ ശാന്തി മന്ത്രം എന്നാണ് പറയണത്. കാരണം ഭഗവാനാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് സുഹൃത്തായിട്ടിരിക്കുന്നത്, അല്ലെ? എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും എല്ലാത്തിൻ്റെയും, അല്ലെ? എന്താ പറയാ, നമ്മൾക്ക് എല്ലായ്പ്പോഴും ഏറ്റവും നല്ല സുഹൃത്തായിട്ടും നമ്മുടെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്. അതൊരു വിശ്വാസമാണ് നമ്മുടെ, അല്ലെ? ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു കാര്യത്തിനെ കുറിച്ച് ഭയം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ സാധാരണ ഈ ലോകത്തുള്ള മനുഷ്യരാണ്, സാധാരണക്കാരാണ്. നമ്മൾ ഇതെല്ലാം പറയുമ്പോഴും ചില സമയങ്ങളിൽ നമ്മൾക്ക് അറിയണില്ല എന്തായിരിക്കും എന്നുള്ളൊരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചുള്ള അവസ്ഥയാണ്. എന്നാൽ ഇപ്പൊ നമുക്കിവിടെ പ്രഭുപാദ അറിയാം. പ്രഭുപാദയ്ക്ക് ഒരു ഭയം ഉണ്ടായിട്ടില്ല. പ്രഭുപാദ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടി നടന്നിട്ടുള്ളത്. വളരെയധികം കഷ്ടങ്ങൾ സഹിച്ചിട്ടാണ് പ്രഭുപാദ വന്നിട്ടുള്ളത്. അപ്പൊ ആ പ്രഭുപാദയുടെ ഏറ്റവും വലിയ ധൈര്യം ഭഗവാൻ ഉള്ളിലുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ഭഗവാൻ ഉണ്ട് എന്നുള്ള ധൈര്യമായിരുന്നു. അപ്പൊ ആ ഒരു തലത്തിലേക്കൊക്കെ നമ്മൾ ഉയരാൻ ആയിട്ട് നമുക്ക് എല്ലാ നമ്മുടെ വൈഷ്ണവരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലെ? അപ്പൊ നമുക്കിവിടെ ആദ്യത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയണേന്ന് നോക്കാം. ആദ്യത്തെ ശ്ലോകം തന്നെ ഇവിടെ ഭഗവാനാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മള് കണ്ടു കഴിഞ്ഞ ക്ലാസ്സിൽ അർജുനൻ ചോദിക്കുന്നത്, അല്ലെ, എന്ത് യോഗമാണ് നല്ലത്? ഞാൻ യോഗം ചെയ്യണോ? അതായത് യോഗം ചെയ്യണോന്നല്ല, ഞാൻ കർമ്മം ചെയ്യണോ അതോ സന്യസിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ അർജുനൻ. കാരണം അർജുനന് ഭഗവാൻ എന്താ പറയണേന്ന് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റണില്ലേ? ഇപ്പൊ നമ്മൾക്കും അങ്ങനെ തന്നെയാ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു വെള്ളത്തിന്റെ 2 ദിക്കിലും ചവിട്ടുക എന്ന് പറഞ്ഞ മാതിരി, അല്ലെ? നമുക്ക് ഇവിടെ നിൽക്കുകയും വേണം, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് അർജുനന് നിൽക്കുന്നത്. അർജുനന് യുദ്ധം ചെയ്യാൻ വേണ്ട, എന്നാൽ യുദ്ധക്കളത്തിൽ നിന്നിട്ട് ഓടാനും പറ്റില്ല. കാരണം ഭഗവാൻ പറയുന്നുണ്ട്, യുദ്ധം ചെയ്യാണ്ട് നീ പോയാൽ നിന്നെ എന്താ പറയാ, ഒരു ഭീരുവാണ് എന്ന് പറയും. അതേപോലെ തന്നെ നാണക്കേടാണ്, അല്ലെ?
എല്ലാവരെയും കണ്ടപ്പോ പേടിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് പോവാനും നിവൃത്തിയില്ല. എന്നാൽ അർജുനൻ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു ശിഷ്യനുമായിട്ടുണ്ട്. അപ്പൊ ഗുരു പറയണത് അനുസരിക്കണം. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഭഗവാൻ 5-ാമത്തെ അധ്യായത്തിൽ കൂടെ നമുക്ക് നല്ല കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. യജ്ഞത്തിനെ പറ്റി പറഞ്ഞു തന്നു, കർമ്മത്തിനെ പറ്റി പറഞ്ഞു തന്നു, അല്ലെ? അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റിലാണ് ഭഗവാൻ പറയണത്, എല്ലാവരുടെയും സുഹൃത്തായിട്ട് ഞാൻ തന്നെ ഉണ്ട് നിങ്ങളുടെ കൂടെ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്ന് നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഇവിടെ നിന്ന് ഭഗവാൻ എന്താണ് പറയണേന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ശീല പ്രഭുപാദ് കി ജയ്, ശീല ഗുരുദേവ് കി ജയ്, നിതായ് പ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ന നിരഗ്രീർണ ച ക്രിയഃ. ഭഗവാൻ എന്താ പറയണത്? അനാശ്രിത കർമ്മഫലം, അല്ലെ? കർമ്മഫലത്തില് ആസക്തി ഇല്ലാതിരിക്കുക. കാര്യം കർമ്മ കരോതി യഃ, എന്നാ പക്ഷെ എങ്ങനെയാ കർമ്മം ചെയ്യേണ്ടത്? നമ്മുടെ ധർമ്മമാണ്, അല്ലെ? അങ്ങനെ ചെയ്യണ ഒരാളാണ് സന്യാസി. ആ സന്യാസിയുടെ യഥാർത്ഥ കടമ എന്താ? അദ്ദേഹം ഭഗവാന് വേണ്ടിയിട്ടാണ് യോഗം ചെയ്യുന്നത്. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ടുള്ള കൂടിച്ചേരൽ, അല്ലെ? യോഗം ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? പരമാത്മാവും ആത്മാവും തമ്മിലുള്ള യോഗമാണ്. ആ യോഗത്തിൽ കൂടെയാണ് നമുക്ക് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമ്പോൾ അയാളെ യോഗി എന്ന് പറയാം, അല്ലെ? അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, എങ്ങനെയുള്ള കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി എന്നാ പറയണത്? അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള വേറെ ചിന്തകളും ഇല്ല. അദ്ദേഹം ഭഗവാന് വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്യും. ഭഗവാൻ പറയണു ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ടില്ല ആ കർമ്മം ചെയ്യണതിന്റെ ഫലം അദ്ദേഹം എടുക്കണില്ല. അങ്ങനെയുള്ള ഒരാളെയാണ് ഭഗവാൻ സന്യാസി എന്നിവിടെ പറയുന്നത്. അങ്ങനെയുള്ള ആ ഒരു സന്യാസിക്ക് എന്താ വേണ്ട എന്നാ പറയണത്? അഗ്നിഹോത്രമോ പ്രത്യേകിച്ച് കടമകളോ നിർവഹിക്കാനില്ല. കാരണം നമുക്കറിയാം, ഒരു സന്യാസി ആവുമ്പോൾ അദ്ദേഹം ഒരു ദ്വിജനായിരിക്കും, അല്ലെ? അദ്ദേഹത്തിന്റെ പേര് മാറിയിട്ട് വേറൊരു പേരായിരിക്കും ഇടുക. സന്യാസത്തിന് ഒരു ഇതിടും. അപ്പൊ അദ്ദേഹം പൂണൂലൊക്കെ ഇട്ട് ഗായത്രി എല്ലാം ജപിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരാള് അഗ്നിഹോത്രം എല്ലാം ചെയ്യും. സാധാരണ ഒരു ഭൗതികതയിലുള്ള ആൾക്കാരാണെങ്കിൽ അവര് അഗ്നിഹോത്രം ചെയ്യണമെന്നുണ്ട്. അപ്പൊ രാവിലെ എണീറ്റ് അവര് ഇതൊക്കെ ചെയ്ത് അഗ്നിഹോത്രം യാഗമൊക്കെ ചെയ്ത് ചെറുതായിട്ട് ചെയ്ത്, പിന്നെ അവർക്ക് കുറെ ഇതൊക്കെ ഉണ്ട്, എന്താ പറയാ, കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, രാവിലത്തെ പൂജകളും അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ അവരുടെ കടമ അവർക്ക് നിർവഹിക്കണം, ഒരു ബ്രാഹ്മണനായിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പോലും ഒരു സന്യാസിക്ക് ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ആ സന്യാസി ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യണത്. അദ്ദേഹം അതിൽ നിന്ന് അപ്പുറത്തേക്ക് വേറെ ഒന്നും തന്നെ ചിന്തിക്കുന്നില്ല. പറയുന്നത് പോകുന്നത് അല്ലെ? ഇപ്പൊ നമുക്കിവിടെ പല തരത്തിലുള്ള യോഗകളെ കാണിച്ചിട്ട്, അപ്പൊ കാരണം എന്തുകൊണ്ടാണ് ഇവിടെ യോഗയെ പറ്റി പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇത് ഈ അധ്യായം ധ്യാന യോഗം എന്നാണ്. അപ്പൊ എന്താണ് ധ്യാന യോഗം അതറിയണതിന് മുമ്പ് നമ്മൾ യോഗങ്ങളെ പറ്റി മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾക്ക് അറിയാം ഹഠയോഗാണിത്, അല്ലെ? ആ ഹഠയോഗം തന്നെ പല തരത്തിലാണ്. ആൾക്കാർ മഞ്ഞിൽ നിൽക്കുക, മണ്ണില് കുഴിച്ച് തല വരെ അതിൻ്റെ ഉള്ളിലിടുക. ചിലവർ തല മണ്ണിന്റെ ഉള്ളിൽ മൂടിയിരിക്കും, പിന്നെ ചിലർ വെള്ളത്തിന്റെ അടിയിൽ പോയിരിക്കും. അങ്ങനെ പലതരത്തിൽ കണ്ടോ, ഒരാൾ മണ്ണിൽ കുഴിഞ്ഞിരിക്കണു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സർക്കസ് പോലെയാ തോന്നാം, അല്ലെങ്കിൽ നമുക്കിതൊക്കെ എന്തോ അവരൊരു പ്രത്യേക തരം കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ മനുഷ്യൻ പറ്റിക്കുന്നതാണ് പൈസ കിട്ടാൻ വേണ്ടിയത്. പക്ഷെ അവര് ചെയ്യണത് വലിയ വർഷങ്ങൾ ചെയ്ത തപസ്സിന്റെ ഇടയിലാണ് അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം മണ്ണിന്റെ അടിയിൽ തലയും എന്താണ് പൂട്ടി നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം എടുക്കണ്ടേ? ശ്വാസം എടുക്കുമ്പോ മണ്ണിലേക്ക് വയറ്റിലേക്ക് മണ്ണ് പോവില്ലേ? പക്ഷെ ഇതൊന്നും അവർക്ക് ബാധകമല്ല എന്നുണ്ടെങ്കിൽ അവർ എത്ര നാളത്തെ തപസ്സ. എന്നാൽ ഇതുകൊണ്ടും വല്ല ഈ ഗുണമുണ്ടോ? ഇതുകൊണ്ടൊന്നും ഒരു ഗുണമില്ല. ഇതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് സിദ്ധികൾ കിട്ടിയെന്നല്ലാണ്ട് അവരൊന്നും നേടണില്ല, അല്ലെ? കണ്ടില്ലേ, ഒരു ഒറ്റ കാലിമേലാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുപോലെ പലതരത്തില് നമ്മൾ കാണുന്നുണ്ട്. എന്താ പറയാ, ആടിനെ കയറ്റി നിർത്തണു, പിന്നെ പലതരത്തില് കുങ്ഫു എന്ന് പറഞ്ഞിട്ടോ, അതായത്
എന്താണ് യോഗ എന്നുള്ള ക്ലിയർ അറിയാണ്ട് പലതരത്തില് ഈ കുറച്ച് മുട്ടുകുത്തി നിന്നോ അല്ലെങ്കിൽ കാല് പൊക്കി ഒറ്റക്കാലിൽ നിന്നു എന്നൊക്കെ പറഞ്ഞ യോഗയാണെന്നാണ് ഇപ്പോ വയ്ക്കണത്. അപ്പൊ അങ്ങനെയുള്ള അതെല്ലാം യോഗയാണോ എന്നാണ് ഇവിടെ ഭഗവാൻ നമ്മളോട് ചോദിക്കുന്നത്. കണ്ടോ? അപ്പൊ പറയാണ്, എന്താണ് യോഗ? എന്താണ് യോഗ? ദൈവവുമായി ബന്ധിപ്പിക്കുന്നു. ഉദാഹരണം നമ്മൾക്കറിയാം, നമ്മൾ ഈ ഭഗവത്ഗീത തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ഭഗവത്ഗീത 18 അധ്യായത്തിനെ 3ആയിട്ട് ഭാഗിച്ചിട്ടുണ്ട്. 1 തൊട്ട് 6 വരെയുള്ളത് കർമ്മയോഗം, 7 തൊട്ട് 12 വരെയുള്ളത് ഭക്തിയോഗം, 13 തൊട്ട് 18 വരെയുള്ളത് ജ്ഞാനയോഗം, അല്ലെ? അപ്പൊ ഈ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം അത് നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കുമ്പോൾ കൂട്ടത്തില് അഷ്ടാംഗ യോഗം എന്താണെന്ന് കൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ അഷ്ടാംഗ യോഗമാണ് ഇവിടെ ധ്യാന യോഗത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എന്താണ് അഷ്ടാംഗ യോഗം? നമുക്കത് വരുമ്പോൾ നോക്കാം. ഈ അഷ്ടാംഗ യോഗം, അഷ്ടം എന്ന് പറഞ്ഞാൽ 8, 8 അംഗങ്ങളുള്ള യോഗയാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? യമം, നിയമം, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇങ്ങനെ 8 കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്. യമങ്ങളുണ്ട്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിയമങ്ങള്, ചെയ്യേണ്ടതായ കാര്യങ്ങള്. പിന്നെ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെ? അതിനെ നമ്മൾ ആസനകൾ എന്ന് പറയുന്നു. പിന്നെ ആസനകൾ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു ബലം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ബലം വയ്ക്കാന്നല്ല, ഒന്നൊന്ന് രക്തോട്ടമൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ പ്രാണായാമം ചെയ്യാൻ. ഈ പ്രാണായാമം ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു എനർജി ഇല്ലേ ഉണ്ടാവും. അങ്ങനെ ആ പ്രാണായാമം ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും അറിയാം. പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അപ്പൊ അതാണ് പ്രത്യാഹാരം. പ്രത്യാഹാരം കഴിഞ്ഞാൽ ധാരണ കുറച്ച് നമ്മൾ എന്താ പറയാ, ഈ മനനം ചെയ്യുക എന്നൊക്കെ പറയുമല്ലോ. അത് കഴിഞ്ഞ് ധ്യാനത്തിൽ കൂടെ നമ്മൾ സമാധിയിലേക്ക് പോകും. അപ്പോ നമ്മള് അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഈ ധ്യാനത്തിലൂടെ ഇരുന്നിരുന്ന ആൾക്ക് സമാധിയിലേക്ക് ചെല്ലാനായിട്ട് സാധിക്കും. സമാധി തന്നെ 2 വിധത്തിലുണ്ട്. അപ്പോ ഈ പലതരം സമാധികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ലെവലിലേക്ക് ഒക്കെ പോണോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോണത്. അപ്പൊ എന്തിനാണ് ഭഗവാൻ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞേക്കണേ. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ധ്യാന യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ധ്യാന യോഗയിൽ കുറെ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു സംഭവമാണ് ഈ ധ്യാനം, സമാധി, അല്ലെ? എവിടെ നോക്കിയാലും സമാധിസ്ഥനായിട്ട് ഒരാൾ ഇരിക്കുന്ന കാണാം. കുറെ ആൾക്കാര് ഒന്നും അറിയാത്ത ആൾക്കാർ ചമ്രം പടിഞ്ഞ് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിരിക്കും. ചിലവർ ലൈറ്റ് നോക്കിയിരിക്കും, ചിലവർ കണ്ണിങ്ങനെ നോക്കി ഹൃദയത്തിൽ നോക്കി, പലതരത്തിലെ ആൾക്കാർ ധ്യാനത്തിലിരിക്കുന്ന കാണാം. അപ്പൊ നമ്മുടെ സാധാരണ മനുഷ്യർക്കുള്ള ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, പൊതുവായിട്ടൊരു 90% എന്താണോ കാണുന്നത് നമ്മൾ അതിനെ വിശ്വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അത് സത്യമോ നുണയോ, അത് ശരിയോ തെറ്റോ എന്നൊന്നും നമ്മൾ നോക്കില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാല് പൊതുവായിട്ടുള്ള അഭിപ്രായമാണ് ശരി എന്നാണ് നമ്മുടെ വിചാരം. അപ്പൊ ഇവിടെ ഭഗവാൻ അഷ്ടാംഗയോഗയെ പറ്റി പറഞ്ഞു തന്നു എന്നല്ലാണ്ട് അഷ്ടാംഗയോഗയാണോ മേന്മയുള്ളത് അതോ ഭക്തി യോഗയാണോ എന്ന് കുറച്ച് കഴിയുമ്പോൾ അർജുനൻ നമ്മൾക്ക് പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. കണ്ടോ, ഒരാള് വളരെ കഠിന തപസ്സാണ് ചെയ്തേക്കണേ. കഠിന തപസ് ചെയ്തിട്ട് എന്തായി? അദ്ദേഹത്തിന്റെ മേത്തുകൂടെ ഇലകളൊക്കെ പോയിട്ട് പോലും അദ്ദേഹം അറിയണില്ല. അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ധ്യാനത്തിൽ കൂടെ എത്തുന്നത് എവിടെ വരെയാ? ബ്രഹ്മജ്യോതി വരെ. അതിനപ്പുറത്തേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം അദ്ദേഹത്തിന് അറിയില്ല. ഇത് ആ ധ്യാനത്തിലിരിക്കുന്ന ഏതൊരാൾക്കും എത്തിച്ചേരാൻ പറ്റുന്നതാണ് ഈ അവ്യക്തിഗത ബ്രഹ്മം. ആ വ്യക്തിഗത ബ്രഹ്മം വരെ അവർക്ക് ആർക്ക് വേണമെങ്കിലും എത്താം. അദ്ദേഹത്തിനെ തന്നെ നോക്കൂ. അദ്ദേഹം വർഷങ്ങളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ധ്യാനത്തിൽ കൂടെ നഖങ്ങളൊക്കെ വളർന്ന് എല്ലും തോലുമായി മുടിയൊക്കെ വളർന്ന്, അല്ലെ? അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഈ ധ്യാനത്തിനോട് ഇത്ര പ്രത്യേകത തോന്നാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ കേട്ടിട്ടുണ്ട് വാൽമീകി ധ്യാനത്തിലിരുന്ന് വാൽമീകിക്ക് ചുറ്റും എന്താ പറയാ, ഇത് ചതലിന്റെ കൂട് വന്നു. അങ്ങനെയാണല്ലോ വാൽമീകം പൊളിച്ചു വന്നതാണല്ലോ വാൽമീകി ആവണത്. അപ്പൊ അങ്ങനെയൊക്കെ കേട്ടപ്പോ നമ്മളുടെ തീർച്ചയാക്കി നമ്മൾ എന്താ പറയണേ? ധ്യാനമാണ് ഏറ്റവും നല്ലത്. പക്ഷെ വാൽമീകി എന്താ ചെയ്തത്? രാമായണം രചിക്കുക ചെയ്തത്. ശ്രീരാമനെ പറ്റി എഴുതിയത്. അപ്പൊ വാൽമീകി വെറും ധ്യാനത്തിൽ ഇരുന്നുണ്ടെങ്കിൽ വാൽമീകി എങ്ങനെയാ ശ്രീരാമനെ പറ്റി അറിയാൻ പറ്റുക? വാൽമീകി ഭക്തിയാണ് അവിടെ ചെയ്തത്, അല്ലെ? അതാണ് വാൽമീകിക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അടുത്ത ഇതിൽ എന്താ പറയണത്?
ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സോറി 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഉദ്ധരേതാത്മാനാത്മാനം ആത്മാനം അവസാദയേ ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. എന്താ പറയണത്? ഉദ്ധരേതാത്മനാത്മാനം, നമ്മുടെ മനസ്സിനെ ഉദ്ധരിക്കണം എന്നാ പറയണത്. ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സിനെ ഭൗതികമായ വിഷയങ്ങളിൽ കൊണ്ടിട്ടിട്ട് അധപ്പതിപ്പിക്കരുത്. കാരണം നമ്മള് പ്രത്യാഹാരം എന്ന് പറഞ്ഞത് അതിനാണ്. നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണം നമ്മൾക്ക് വേണം. അതിനായിട്ട് നമ്മൾ യോഗ ചെയ്യാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ കുറച്ചു നേരം ആ കോൺസെൻട്രേഷനിൽ ഇരുന്ന് നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷെ സാധാരണ ഈ കലിയുഗത്തിൽ നമുക്ക് കുറെ അധികം ധ്യാനത്തിൽ ഇരിക്കാനായിട്ട് സാധിക്കില്ല. അത് സക്സസ് ആവാറില്ല. അതുകൊണ്ടാണ്. കാരണം വർഷങ്ങളോളം ഇരിക്കുന്ന ധ്യാനത്തിലാണ്. അതെല്ലാം സത്യയുഗത്തിൽ അതെല്ലാം അതിന് സാധിച്ചത് നമ്മൾ ഇതിനു മുമ്പ് മനസ്സിലാക്കിയിരുന്നു. 1,00,000 വർഷമായിരുന്നു നമ്മുടെ എല്ലാ ആയുസ്. അപ്പൊ നമുക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നു, നമുക്ക് അത് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല അല്ലെ? അങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണേ? നമ്മൾ നേരെ ഹിമാലയത്തിലേക്ക് പോകും. ഹിമാലയത്തിൽ പോയിട്ട് അവിടെ മിണ്ടാണ്ടിരിക്കുക. അപ്പൊ വീട്ടിലും എല്ലാത്തിനും നമ്മൾ വിട്ടൊഴിഞ്ഞ് അത് സക്സസ് ആണോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റണില്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്? നമ്മുടെ മനസ്സിനെ നമ്മൾ ഉദ്ധരിക്കുക, നമ്മള് മുന്നോട്ട് കൊണ്ടുവരിക, പുരോഗമനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരിക. എന്നാൽ എന്താ പറയണേ? ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ നമ്മളെല്ലാവരും ബദ്ധാത്മാക്കളാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ആത്മാക്കളെയും ബദ്ധാത്മാക്കൾ എന്നാ പറയാ. കാരണം നമ്മൾ ഈ ഭൗതികത്തിലെ കൊണ്ട് കെട്ടിയിട്ടേക്കാണ്. ഈ ഭൗതികതയാണ് വിശേഷപ്പെട്ടെന്ന് നമ്മൾ സ്വയം വിചാരിച്ച് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പൂട്ടിക്കിടക്കണ മാതിരിയാണ്. അപ്പോ അങ്ങനെയുള്ള ബദ്ധാത്മാവിന്റെ മനസ്സ് പെട്ടെന്ന് താഴേക്ക് പതിക്കാൻ സാധിക്കും. അതുകൊണ്ടാ പറയുന്നത്, നമ്മുടെ മനസ്സിനെ നമ്മളാണ് നമ്മുടെ മനസ്സിന്റെ ശത്രുവും മിത്രവും. നമുക്ക് തോന്നുന്നത് നല്ല കാര്യങ്ങളെന്ന് തോന്നുന്നത് ശരിക്കും എല്ലാം നല്ലതായിക്കൊള്ളുന്നില്ല. നമ്മളെ ഏറ്റവും എപ്പോഴും നല്ലതെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ വീട്ടുകാരെ എല്ലാം സന്തോഷിപ്പിക്കുന്നതാണ് നല്ലതെന്നാ വിചാരിക്കുന്നത് അല്ലെ? എന്നാൽ നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താ? നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കണം. ഭഗവാന്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ സ്വയം സന്തുഷ്ടരാകും. അപ്പോഴാണ് നമുക്ക് ശരിയായ ആനന്ദം എന്താണെന്ന് അറിയാൻ പറ്റുക. അതുകൊണ്ട് നമ്മുടെ മനസ്സാണ് നമ്മുടെ ശത്രുവും നമ്മുടെ മിത്രവും എന്നാണ് പറയണത്. കണ്ട, മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ഉറ്റ ശത്രുവും, ഉറ്റ സുഹൃത്തും ശത്രുവും. ഹരേ കൃഷ്ണ. അതെ, അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. എന്താ പറയണത്? ബന്ധുരാത്മാത്മസ്യ അല്ലെ? മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ബന്ധു. ബന്ധു എന്ന് പറയുന്നത് ഇവിടെ മനസ്സിന്റെ സുഹൃത്ത്. മനസ്സ് ജയിച്ചവനാണ് മനസ്സിന്റെ സുഹൃത്തായിട്ട് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മനസ്സെന്താവും? ശത്രുവായിട്ട് മാറും. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ ജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കണ്ണ് എന്ത് കാണണം, നമ്മുടെ ചെവി എന്ത് കേൾക്കണം, നമ്മുടെ വായിൽ നിന്ന് എന്ത് വീഴണം, നമ്മുടെ എന്താ പറയാ ഭക്ഷണം എന്ത് കഴിക്കണം, ഇതെല്ലാം നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ മാത്രമാണ് നമ്മുടെ മനസ്സ് നമ്മുടെ സുഹൃത്താവുള്ളൂ. അല്ല, നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ ഇന്ദ്രിയങ്ങളെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ എന്താവും? നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ ശത്രു. നമ്മൾ രണ്ടാമത്തെ ശ്ലോകം തൊട്ടേ അധ്യായം തൊട്ടേ നമ്മൾ പഠിക്കുന്നതാണല്ലേ. നമ്മുടെ ആസക്തിയാണ് നമ്മൾക്ക് കാമത്തിന് കാരണമാവുന്നത്. കാമമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ശത്രു എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? കാമമാണ് നമ്മുടെ ഈ 3 ഗുണങ്ങളിൽ കൊണ്ട് ബന്ധിപ്പിക്കുന്നത് അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട് 3-ാമത്തെ അധ്യായത്തില്. അപ്പോ ഈ മനസ്സിനെ നമ്മൾ സുഹൃത്താക്കാണ്ടിരുന്നാൽ നമ്മൾക്ക് തന്നെയാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അപ്പൊ നമ്മൾ പലതരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മൾ ഭഗവാൻ എന്ത് സേവ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും മുഖ്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യം. ഇവിടെ നമ്മൾ കാണുന്നത് എന്താ? മനസ്സിനെ കീഴടക്കിയാൽ എന്തുണ്ടാവുന്ന പറയണത്? അവർക്ക് ശാന്തി നേടാം. അവരുടെ മനസ്സിന് ശാന്തമായാൽ പിന്നെ അവർക്ക് വേറെ ഒന്നും ചിന്തയില്ല അല്ലെ? പിന്നെ സൊസൈറ്റി എന്ത് പറഞ്ഞു, നമ്മുടെ ചുറ്റുമുള്ളവരെന്ത് പറഞ്ഞു, ഇതൊന്നും അവരെ സംബന്ധിക്കുന്ന വിഷയമല്ല. കാരണം അവര് ഭഗവാന് മാത്രമായിട്ട് ജീവിക്കുന്നവര്. അതേപോലെയാണ് നമ്മളെല്ലാ മനുഷ്യരും ജീവിക്കേണ്ടത്. അത് നമുക്ക് ശ്ലോകം വായിക്കാം. 6-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകം. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷണ സുഖ ദുഃഖേഷു
തഥാ മാനാപമാനയോഹോ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി ദ്വന്ദ്ബുദ്ധി ഇല്ലാത്തവരാണ് അല്ലെ. രണ്ട് തരത്തിലുള്ള ബ്രാഹ്മണോ ഗവിഹസ്തിനി ശുനിശൈവ സ്വഭാഗേച്ച പണ്ഡിതാസമദർശിന അല്ലെ. ഒരു പണ്ഡിതൻ, ഒരു ബ്രാഹ്മണൻ എന്തായിരിക്കുന്ന പറയുന്നത്, എല്ലാവരിലും നായിലായാലും വലിയ ചണ്ടാളനെ ആയാലും ആനയിലായാലും എല്ലാത്തിലും ഒരേപോലെ കാണാനുള്ള അദ്ദേഹത്തിന് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ദ്വന്ദ്ങ്ങളില്ല, അതിലെല്ലാം പരമാത്മാവാണെന്ന് അദ്ദേഹത്തിന് അറിയാം. ഇവിടെ എന്താ പറയണത്? മനസ്സിനെ കീഴടക്കിയവന് ശാന്തി കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നാ പറയണത്? അവിടെയും ദ്വന്ദ്ങ്ങൾ ഇല്ലാണ്ടിരിക്കണം എന്നാണ് പറഞ്ഞത്. ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ സുഖം, ദുഃഖം അല്ലെ, ചൂട്, തണുപ്പ്, മാനം, അപമാനം, ഇങ്ങനെയുള്ള ഓരോ ഓപ്പോസിറ്റുകളും നമ്മൾ എടുത്താൽ അറിയാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നമുക്കൊക്കെ ഉണ്ടാവുന്നത്? നമ്മുടെ മനസ്സിന്റെ പോരായ്മയാണത്. നമുക്കത് അറിയാൻ പറ്റും. നമ്മൾ ഒരു ഭക്തനായിട്ട് നിന്നിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് നമുക്ക് വളരെയധികം മോശമായ എന്താ പറയാ കാര്യങ്ങൾ നേരിടേണ്ടി വരുമ്പോ നമുക്ക് തോന്നും, കൃഷ്ണ ഇങ്ങനെയൊക്കെ എന്താ ഇവിടെ ഇങ്ങനെയൊക്കെ, ഇവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരെ തന്നെയല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ അവര് പെരുമാറുന്നു? അത് നമുക്ക് ഫീൽ ചെയ്യാൻ കാരണം എന്തുകൊണ്ടാ? നമ്മുടെ മനസ്സിന് അതിന്റെ കഴിവ് കുറഞ്ഞിട്ടാ. അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അത് അവരുടെ തലയിലെഴുത്ത്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിയിലെ കുറവ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കാത്തത് നമ്മുടെ മനസ്സിന്റെ കഴിവുകേടാണ്. അപ്പൊ നമ്മളൊക്കെ എന്താവും, പിന്നെ നമുക്ക് അവിടെ പോകാൻ തോന്നില്ല. അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ വൈഷ്ണവ അപരാധത്തിന് ഇട കൊടുക്കും അല്ലെ. ഇപ്പൊ നമ്മൾക്ക് അങ്ങനെ ഇല്ലെങ്കിലും അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അത് വൈഷ്ണവ അപരാധാവില്ലേ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, അത് പിന്നെ പറയാം നമുക്ക്. അപ്പൊ ഇവിടെ പറയണത് എന്താണ്? ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത. മനസ്സിനെ കീഴടക്കിയവൻ, ജിത ആത്മന, ആരാണോ മനസ്സിനെ ജയിച്ചവൻ, അവരെന്ത് നേടുന്നു? ശാന്തി നേടുന്നു. പരമാത്മാ സമാഹിത, അങ്ങനെയുള്ളവര് പരമാത്മാവിനെ പ്രാപിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ശീതോഷണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഹോ. ദുഃഖവും സുഖവും മാനവും അപമാനവും തണുപ്പും ചൂടും എല്ലാം ഒരേപോലെ തന്നെ. 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചന. കാഞ്ചനമായാലും ലോഷ്ടമായാലും എല്ലാം അയാൾക്ക് ഒരേപോലെ, അതായത് മണ്ണായാലും കല്ലായാലും ഒക്കെ സമമാണ്. അദ്ദേഹത്തിന് അതിനപ്പുറത്തേക്ക് ഒന്നും തോന്നില്ലാന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാത്തത്? അദ്ദേഹത്തിന്റെ ബുദ്ധി സ്ഥിരബുദ്ധിയാണ്. അദ്ദേഹത്തിന് ദ്വന്ദ്ങ്ങളില്ല. നമ്മൾ നേരത്തെ മനസ്സിലാക്കി, ദ്വന്ദ്ങ്ങളില്ലാത്ത ബുദ്ധി ആയതുകൊണ്ട് ഇതിലൊന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ അദ്ദേഹത്തിന് തോന്നണില്ല. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ തന്നെ. അപ്പൊ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള വേർതിരിവില്ല. സ്വർണം കണ്ടാലും മൺകട്ടയായാലും കല്ലായാലും, കാരണം അദ്ദേഹത്തിന് സ്വർണം കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല അല്ലെ. പിന്നെ അയാൾക്ക് സ്വർണ്ണം ആയാലും എന്താ, കല്ലായാലും എന്താ, എല്ലാം ഒരേപോലെ തന്നെയാണ് അദ്ദേഹത്തിന് തോന്നുക. ഇവിടെ പറയുന്നു, കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതയിൽ കൂടി നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കണു, ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കണു, കൃഷ്ണനെ എങ്ങനെ നമുക്ക് കിട്ടും എന്നുള്ള മനസ്സിലാക്കണു അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി എന്താ പറയാ, ഗുഹ്യമായ ഒരു വിഷയമാണ് ഭക്തി എന്ന് പറയുന്നതാണ് നമ്മളെ 9ാം അധ്യായത്തിലൊക്കെ പഠിക്കാൻ പോണത്. അപ്പൊ ഇതുവരെയുള്ളത് നമ്മൾ കർമ്മയോഗത്തിന് മനസ്സിലാക്കിയിട്ടാണ് അടുത്ത സെക്ഷനായ ഭക്തിയോഗത്തിലേക്ക് നമുക്ക് പോകേണ്ടത്. അപ്പൊ അതിനു മുമ്പ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്, കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ടെങ്കിലാണ് ഭഗവാനെ പറ്റി അറിയാൻ പറ്റുക? നമുക്ക് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് വേണം സഹവാസം. അല്ല ഭൗതികതയായിട്ടുള്ളവരായിട്ടുള്ള സഹവാസമാണെങ്കിൽ നമുക്ക് എന്താ ഉണ്ടാവുക? നമ്മൾക്ക് ഒരിക്കലും ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഭക്തനിൽ നിന്ന് മനസ്സിലാക്കണം. അതാണ് ഭക്തസംഘം, സാധുസംഘ. വളരെ ശാസ്ത്രം, സാധുസംഘ, ഗുരു, സാധു, ശാസ്ത്രംഗ. ഇത് മൂന്നാണ് നമ്മുടെ കൃഷ്ണാവബോധത്തിലെ മുഖ്യമായിട്ടുള്ള കാര്യങ്ങള്. ഗുരുവിനെ മനസ്സിലാക്കുക. ഗുരുവിൽ പറയണത് ശാസ്ത്രത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഗുരു പറയാ. അത് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? ഒരു ഭക്തനിൽ നിന്ന് മനസ്സിലാക്കണം.
കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. ഇനി ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞ രൂപ ഗോസ്വാമി എഴുതിയ ഒരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം പറയണത് അത ശ്രീകൃഷ്ണ നാമാദീന ഭവേ ഗ്രാഹ്യമിന്ദിരൈഹി സേവോന്മുഖൈഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതേ. അത് ശ്രീകൃഷ്ണനാമാദി, ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവയൊന്നും സ്വഭാവം ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതേ. ജിഹ്വ അല്ല, ജിഹ്വ എന്ന് പറയുന്നത് നാവ്. അപ്പൊ ഭഗവത് സേവനം കൊണ്ട്, എങ്ങനെയാ ഭഗവത് സേവനം? നമ്മൾ പ്രസാദം കഴിച്ചും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിയിട്ടും അല്ലെ, അങ്ങനെ സേവനം, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമാണ് ഭഗവാൻ നമുക്ക് സ്വയമേവ സ്ഫുരത്യതേ, സ്വയമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതീന്ദ്രിയമായ ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെ ചൊല്ലിക്കൊണ്ട് ലീലകളെ പറ്റി അറിഞ്ഞാൽ ഭഗവാനെ പറ്റി ഭഗവാൻ നമുക്ക് സ്വയം മനസ്സിലാക്കി തരും. അതീന്ദ്രിയമായിട്ടുള്ള ലീലകള് ഭഗവാൻ തന്നെ മനസ്സിലാക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാത്യസ്നസ്തു യോഗോസ്തി നൈകാന്ത മനശ്നതഃ നാചാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. എന്താ പറയണേ ഭഗവാൻ? അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മള് എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം. അത് മൂന്ന് കാര്യങ്ങൾ പറയും: യോഗി, രോഗി, ഭോഗി, രോഗി, യോഗി. അതായത് ഭോഗി എന്ന് പറഞ്ഞാൽ വല്ലാണ്ടുള്ള ഭോഗങ്ങൾ, വല്ലാണ്ട് എല്ലാത്തിലും ആസക്തിയുള്ള ഒരാള്. അതേപോലെ തന്നെ ആ ഭക്ഷണം ആവശ്യത്തിലധികം കഴിക്കുന്ന ഒരാള്, അങ്ങനെയുള്ള ഒരാൾ എന്താവും? രോഗിയായിട്ട് മാറും. അങ്ങനെയുള്ള ഒരാൾക്ക് യോഗി ആവാൻ സാധിക്കില്ല. അപ്പൊ ഈ യോഗി ആവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നാ ഭഗവാൻ പറയണത്? ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, അത് സാത്വികമായ ഭക്ഷണം കഴിക്കുക. അതാണ് വളരെ ഇമ്പോർട്ടന്റ്. നമ്മൾ ഭക്ഷിക്കുന്നത് കുറച്ച് കഴിച്ചു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വാരി വലിച്ച് കഴിക്കാൻ പറ്റില്ല നമുക്ക്. ഇതൊക്കെ നമുക്കറിയാം, ഇതൊക്കെ നമ്മൾ ഫാസ്റ്റ് ഫുഡാണ് എന്ന് പറയും. എന്ത് ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത് അത് സ്വാത്വികമായിരിക്കണം, അത് ഭഗവാന് നിവേദിച്ചിട്ട് കഴിക്കണം, അങ്ങനെ പ്രസാദമാക്കിയിട്ടായിരിക്കണം നമ്മൾ കഴിക്കണം. പിന്നെ കുറേ സമയം ഉറങ്ങണത് അലസതയുടെ ലക്ഷണമാണ് അല്ലെ, താമസ ഗുണാണ്. നമ്മൾ കുറേ ഉറങ്ങാൻ എന്താ ഉണ്ടാവുക? നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് കുറച്ച്, നമ്മൾ തന്നെ പറയില്ലേ, കുറേ ഉറങ്ങിയെന്നുണ്ട്, എന്താന്നല്ലേ തല എന്തോ മാതിരി. കാരണം എന്താ? നമ്മുടെ ബുദ്ധിയിലൊന്നും നിൽക്കില്ല കുറെ അധികം ഉറങ്ങിയാല്. അത് മാത്രല്ല, നമ്മൾ കുറെ അധികം ഉറങ്ങണതനുസരിച്ചിട്ട് നമ്മുടെ സമയം വേസ്റ്റാ. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനുണ്ട്, പിന്നെന്താണ്, മറ്റ് അമ്പലങ്ങളിൽ പോവാനുണ്ട് പ്രായമായവർക്ക്. ചെറുപ്പക്കാർക്കാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ജോലിക്ക് പോകണം, അത് കഴിഞ്ഞ് വന്ന് ക്ലാസ്സുകൾ എടുക്കണ കുറേ കുട്ടികളുണ്ട്, ക്ലാസ്സുകളൊക്കെ ഇഷ്ടംപോലെ എടുക്കണ ചെറുപ്പക്കാരായിട്ടുള്ള പ്രഭുക്കന്മാരൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ മാതാജിമാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ കുറെ ഉറങ്ങിയാൽ സാധിക്കില്ല. അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ യോഗി ആവാൻ സാധിക്കുള്ളൂ എന്നാണ് ഭഗവാൻ പറയണത്. അല്ലാത്തവർക്കൊന്നും യോഗി ആവാൻ സാധിക്കില്ല. പിന്നെ ഇതെല്ലാവരും കേട്ടിട്ടുള്ള ശ്ലോകമായിരിക്കും. 6:17 ഭഗവാൻ എന്താ പറയണേ? യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. യുക്തം അതായത് യുക്തനായിട്ട്, യുക്തനായിട്ടുള്ള ഒരാള് എന്താ ചെയ്യേണ്ടത്? അയാൾക്ക് യുക്തമായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അയാള് നിയന്ത്രണത്തോടു കൂടെയുള്ള വിഹാരങ്ങള്, ആഹാരങ്ങള്, കർമ്മങ്ങള് എല്ലാം, നിദ്ര, ഇതെല്ലാം ചെയ്യണം എന്നാ പറഞ്ഞത് അല്ലെ. യുക്ത ആഹാര വിഹാരസ്യ, ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. അപ്പോ എല്ലാത്തിനും നമ്മളൊരു ലിമിറ്റ് വേണം എന്ന് പറയും. പക്ഷെ ഭക്തിക്ക് നമുക്ക് ലിമിറ്റ് വേണ്ട. കാരണം പൊതുവേ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഭക്തി മൂത്ത് ഭ്രാന്തായി എന്നുള്ളത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവര് അതിനനുസരിച്ച് ഭക്തി ചെയ്യാഞ്ഞിട്ടാണ്. നമ്മൾ ഭൗതികതയിൽ ഇരുന്നുകൊണ്ട് ഭക്തി ചെയ്ത്, ഭൗതികതയിൽ തന്നെ ഇരുന്നിട്ട് നമ്മൾ ഭക്തി ചെയ്യണം. കാരണം എന്നാലേ നമുക്ക് ഭഗവാനെ പറ്റി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഭഗവാനെ പറ്റി അറിഞ്ഞിട്ട് ഏതെങ്കിലും കാട്ടിൽ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊന്നും പറ്റില്ല അല്ലെ. ഏതെങ്കിലും ഒരു മൂലയ്ക്കൽ ഇരുന്നാലും ഈ കൊറോണ കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു അനുഗ്രഹമായിരുന്നു അത്.
ഈ സൂമിൽ കൂടെ എത്ര ക്ലാസ്സുകൾ കേൾക്കാനും എത്ര പേർക്ക് നമുക്ക് അത് എത്തിച്ചു കൊടുക്കാനും ഇതൊക്കെ സാധിച്ചത് എന്തുകൊണ്ടാ? ആ കൊറോണ സമയത്ത് വീട്ടിലിരുന്നിട്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഓരോരോ സ്ഥലത്ത് പോയി ക്ലാസ് കേൾക്കണം. അങ്ങനെ നമ്മളെ കൊണ്ട് സാധിക്കാണ്ട് വരുമ്പോ ക്ലാസ് അവിടെ വെച്ച് ഇല്ലാണ്ടാവുക. അങ്ങനെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ അറിയില്ല. പക്ഷെ ഈ ഒരു സമയം എന്തോരം പേരിലേക്ക് ആ കൃഷ്ണാവബോധം എത്തിച്ചേർന്നത് അല്ലേ? അപ്പൊ എല്ലാത്തിനും നമുക്കൊരു നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. അപ്പൊ എന്തുണ്ടാവുക? അങ്ങനെ ആവുമ്പോ നമ്മുടെ സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. പിന്നെ ഭഗവാൻ ഇവിടെ വളരെ വലിയൊരു കാര്യം പറയാ. എന്താ അത്? യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എന്താ പറയണത്? യോമാം പശ്യതി സർവത്ര, എല്ലായിടത്തും എല്ലാത്തിനും ഞാനുണ്ട് എന്നും എല്ലാം ഭഗവാനിലാണ് എന്നും മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടില്ല. അങ്ങനെയുള്ള ആളെ ഭഗവാൻ ഒരിക്കലും വിടില്ല എന്നാ പറയണത്. ഒരിക്കലും നശിക്കാനും വിടില്ല എന്ന്. ആ ഒരാളെ, ആ ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. നമ്മൾ പറയാറില്ലേ ഭഗവാൻ നമ്മളെ കൈവിടില്ല, നമ്മളെ ഭഗവാൻ ആരെയും ഭഗവാൻ കൈവിടില്ല. പക്ഷെ നമ്മുടെ ഭക്തിയുടെ ലെവൽ അനുസരിച്ചിട്ടിരിക്കും ഭഗവാൻ നമ്മളെ കൈവിടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇവിടെ എന്താ ഈ പടം? നരസിംഹ ഭഗവാനാണ് അല്ലേ? ആരാണ് പ്രാർത്ഥിക്കുന്നത്? പ്രഹ്ലാദ് മഹാരാജ്. എന്തോരം കഷ്ടങ്ങളാ അനുഭവിച്ച് അച്ഛൻ ഹിരണ്യകശിപു എത്രത്തോളം സ്വന്തം മകനെ എന്തൊക്കെ തരത്തിൽ കൊല്ലാമെന്നാണ് രാത്രിയാകുമ്പോ ആലോചിക്കുക. നാളെ ഇവനെ എങ്ങനെ ഇട്ടിട്ടാന്ന് കൊല്ലണ്ടേ? നാളെ ഏത് ആനയാണോ കടലാണോ വേണ്ടേ, അതോ വല്ല മലയുടെ മുകളിൽ നിന്ന് ഇടണോ? അപ്പൊ ഇങ്ങനെ ആലോചിച്ച് ഈ കുട്ടിയെ കൊല്ലേണ്ട വിധങ്ങളായിരുന്നു അയാളുടെ മനസ്സിൽ മുഴുവനും. എന്നാ ആ സമയത്ത് ആ കുട്ടി എന്താ ആലോചിക്കണേ? എന്റെ കൃഷ്ണ, നാരായണ, എന്റെ വാസുദേവ, എന്റെ അച്ഛന്റെ ബുദ്ധി നന്നാക്കി തരണേന്ന് അല്ലെ? ഒന്ന് ആലോചിച്ചു ഒരു ഭക്തന്റെയും അഭക്തന്റെയും വ്യത്യാസം. അതേപോലെ ആ കുട്ടിക്ക് അറിയില്ല, ആ കുട്ടിയുടെ വിശ്വാസമാണ് ഭഗവാൻ. ഈ തൂണിലുണ്ടോ നിന്റെ ഭഗവാൻ എന്ന് ചോദിക്കുമ്പോ എന്താ ഉണ്ടാവണേ? ആ സ്തംഭം പൊളിഞ്ഞിട്ട് ഭഗവാൻ അങ്ങോട്ട് പുറത്തേക്ക് വരല്ലേ. സ്തംഭം, ഒരു പാട്ടുണ്ടായിന് അല്ലെ, സ്തംഭം പിളർന്നൊരു ഹുങ്കാരനാഥം എന്ന് പറഞ്ഞിട്ട്. ദിക്ക് മുഴുവനും നടുങ്ങുന്ന ശബ്ദത്തോടുകൂടെ വന്നപ്പോ എല്ലാവരും പേടിച്ചു എന്നാ പറയണേ. എല്ലാ ദേവന്മാരും ബ്രഹ്മാവ് വരെ പേടിച്ചു ഭഗവാന്റെ ആ വരവ് കണ്ടിട്ട്. പക്ഷെ ഈ കുട്ടിക്ക് യാതൊരു അനക്കം ഉണ്ടായില്ല അല്ലെ? പ്രഹ്ലാദ് മഹാരാജാവ് അങ്ങനെ കൈകുപ്പി നിൽക്കുക. കാരണം ആ കുട്ടിയുടെ മനസ്സില് ഈ തൂണിൽ നിന്റെ ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏത് രൂപം എന്നുള്ളത് ആ കുട്ടിക്ക് ഒരു പ്രശ്നമല്ല. നമ്മള് ചില രൂപങ്ങളെ ഭഗവാന്റെ ഭംഗി കണ്ട് നമ്മൾ നിൽക്കുമ്പോ പ്രഹ്ലാദ് മഹാരാജ് ഭഗവാനെ ഏതിലും കാണാനുള്ള മനസ്സുണ്ടായി, എങ്ങനെയും ഭഗവാനെ കാണാനുള്ള മനസ്സുണ്ടായി. ആ ഒരു മനസ്സിലേക്ക് നമുക്കൊക്കെ എത്താന്ന് പറയുന്നത് നിസ്സാരമല്ല അല്ലെ? അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ട് സിംഹത്തിന്റെ രൂപത്തിൽ വന്നപ്പോഴും അത് എന്റെ ഭഗവാനായിട്ട് അങ്ങോട്ട് എടുക്കാനായിട്ട് സാധിച്ചു. കാരണം എന്താ? ആ എന്റെ ഭഗവാനായതുകൊണ്ട് ഏത് രൂപത്തിൽ വരാനും പറ്റുന്ന ആ കുട്ടിക്ക് അറിയാം. ആ പൂർണ്ണ വിശ്വാസമാണത്. അല്ലാണ്ട് നമ്മളിപ്പോ ശംഖചക്ര ഗദാപദ്മത്തിലുള്ള ഭഗവാനെ കണ്ടു, അല്ലെങ്കിൽ ഓടക്കുഴലിൽ വിളിച്ചിരിക്കുന്ന കൃഷ്ണനെ കണ്ടപ്പോ ഇതുപോലൊരു രൂപം വന്ന് മുമ്പിൽ നിൽക്കുകയാണ്, ഇതേപോലെ എന്തെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊക്കെ സാധിച്ചാൽ നമ്മൾ ഒരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം എന്താ? നമ്മുടെ വിചാരം എന്താ വെച്ചാൽ ഭഗവാൻ ഈ രൂപത്തിലല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ പ്രഹ്ലാദ് മഹാരാജിന് അവിടെ ഒരു സംശയം ഉണ്ടായില്ല. അദ്ദേഹത്തിന് അറിയാം ഏത് രൂപത്തിലും എന്റെ വാസുദേവൻ വരും അല്ലെ, എന്റെ നാരായണൻ എങ്ങനെയും വരും. എന്റെ നാരായണന് ഏത് രൂപത്തിൽ വന്നിട്ടും ആ ലീലകൾ ആടാനുള്ള കഴിവുണ്ടെന്ന് അത്രയും 5 വയസ്സുള്ള ആ ബാലന്റെ ഉറച്ച വിശ്വാസമാണത്. അപ്പൊ അത്രയൊക്കെ ഭഗവാന്റെ ഭക്തനാവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഭക്തനെ ഭഗവാൻ വിടില്ല അല്ലെ? ഭഗവാൻ എപ്പോഴും പറയും ഞാൻ ഭക്തൻ, അഹം ഭക്ത പരാധീന എന്നാ പറയാ. ഞാൻ ഭക്തന്മാർക്കാണ് പരാധീനൻ, എന്നെ ഭക്തന്മാർക്കല്ലാണ്ട് വേറൊരാൾക്കും കീഴടക്കാൻ പറ്റില്ല എന്ന് ഭഗവാൻ എപ്പോഴും പറയും. ഇവിടെ എന്താ പറയണത്? കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, എല്ലാത്തിൻ്റെയും നമ്മൾ പറയില്ല ഉറവിടം ഭഗവാൻ, സ്രോതസ് ഭഗവാനാണ്. ഭഗവാൻ അല്ലാണ്ട് വേറൊന്നും തന്നെ ഇവിടെ ഇല്ല.
ഭഗവാനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ വെറുതെ ഭഗവാനെ ഭജിക്കൽ മാത്രമല്ല, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്നുള്ളത് സത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതിന് നമുക്ക് എന്താ വേണ്ടത്? പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന, പ്രേമമാകുന്ന അഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൾ വേണം. എന്താ വേണ്ട? ഭക്തി വിലോചനം. ഭക്തിയായിട്ടുള്ള ഭക്തന്റെ കണ്ണുകൾക്ക്, അല്ലെ? ആ ഭക്തന്റെ കണ്ണുകൾക്ക് എന്താ വേണ്ടത്? പ്രേമമാണ് വേണ്ടത്. ആ പ്രേമമായ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി, എപ്പോഴും ഹൃദയത്തില്, അല്ലെ, ശാശ്വതമായ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം, എം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തതിനപ്പുറമാണ് ഭഗവാൻ. ആ ഗുണസ്വരൂപനെ, ആ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഭഗവാനെ, ആ സ്വരൂപം ഭഗവാനെ എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് വേണം? എൻ്റെ മനസ്സിൽ ഭഗവാനോട് പ്രേമം വേണം. നമ്മുടെ പ്രേമഭക്തിയാണ് ഭഗവാന് ആവശ്യം. അങ്ങനെയുള്ള പ്രേമഭക്തി കൂടെ ആ ശ്യാമസുന്ദരനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ഗോവിന്ദനെ, ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി, അങ്ങനെയുള്ള ആ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഇതാരാ പറഞ്ഞതെന്ന് വെച്ചാൽ ബ്രഹ്മാവ്. ബ്രഹ്മാവാണല്ലോ ആദ്യം ഭഗവാനെ കണ്ടിട്ടുള്ളത്. ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നതാണ്. ഇനി ഇവിടെ വളരെ വലിയൊരു കാര്യമാണ് അർജുനൻ പറയണത്. ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലഭദ്രടം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. എന്താ പറയണത്? എൻ്റെ മനസ്സ് കൃഷ്ണ, കാറ്റിനെ വേണമെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടാം. കാരണം എനിക്ക് കാറ്റിനെ പിടിച്ചു കെട്ടാൻ വലിയ വിഷമമൊന്നുമില്ല. അത്രയും വില്ലാളി വീരനാണ്, അല്ലെ അർജുനൻ. അപ്പോ ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലഭദ്രടം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്. നമ്മുടെ മനസ്സാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നോണ്ട് നമുക്ക് US മുഴുവൻ ചുറ്റി വരാൻ പറ്റും. കാരണം ഒരു പടം കണ്ടാൽ പിന്നെ അതിന് ഇമാജിൻ ചെയ്ത് നമ്മൾ ചന്ദ്രനിൽ വരെ പോയിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള ആ മനസ്സ്, വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്സ് എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അർജുനൻ പറയാണ്. ഇതൊക്കെ കൃഷ്ണൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അർജുനൻ പറയുന്ന ഒരു കാര്യമാണ്, കൃഷ്ണ, എനിക്ക് ഇതിനെ ഒന്നും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. കാരണം കാറ്റിനെ വേണമെങ്കിൽ എനിക്ക് പിടിച്ചു നിർത്താം. കാറ്റിനേക്കാളും വേഗത കൂടിയതാണല്ലേ മനസ്സ്. പക്ഷെ എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ നമ്മളെ അർജുനന്റെ ആ ദൃഢബുദ്ധിയാണ്. നമുക്ക് കണ്ടിട്ടുണ്ട് പഞ്ചപാണ്ഡവന്മാരോട് ഇതേപോലെ ഒരു മരത്തിന്റെ മുകളിലുള്ള ഒരു പക്ഷിയെ കാണിച്ചിട്ട് എന്താണ് കാണുന്നതെന്ന് ചോദിക്കുമ്പോ അർജുനൻ പറയും കണ്ണാണ്. ബാക്കി എല്ലാവരും പറയും ഇല കണ്ടു, പൂ കണ്ടു, എന്താ പറയാ, മരം കണ്ടു എന്നൊക്കെ പറയുമ്പോ അർജുനൻ മാത്രം പറയും ആ കിളിയെ വരെ കണ്ടു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അവസാനം അർജുനൻ തന്നെ പറയണത് ആ കണ്ണുകളാണ് ഞാൻ കണ്ടതെന്നല്ലേ. അത്രയും ഷാർപ്പായിട്ട്, അത്രയും വളരെ ശ്രദ്ധയോടുകൂടെ, കോൺസെൻട്രേഷനോടുകൂടെ കാണാൻ പറ്റിയിട്ടുള്ള അർജുനനാണിത്. അങ്ങനെയാണ് അർജുനൻ പാഞ്ചാലി സ്വയംവരത്തില്, ദ്രൗപദി സ്വയംവരത്തില് ആ ജലത്തില്, അല്ലെ, നിശ്ചലമായ ജലത്തില് നോക്കിയിട്ടാണ് മുകളിലുള്ള തത്തയുടെ കണ്ണിലേക്ക് അമ്പെറിയണത്. അപ്പൊ അത്രയും അധികം ശ്രദ്ധയുള്ള ഒരാളാണ് പറയണത് ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലഭദ്രടം തസ്യാഹ നിഗ്രഹം മന്യേ വായോരിവസു ദുഷ്കരം. വായുവിനെ എനിക്ക് പിടിച്ചു കെട്ടാൻ, പക്ഷെ എൻ്റെ മനസ്സിനെ എനിക്ക് പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല കൃഷ്ണനാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? 35ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അസംശയം മഹാബാഹോ മനോദുർനിർഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അപ്പൊ എന്താ പറയണത്? അതും സാധിക്കും. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. എങ്ങനെ വേണം? വൈരാഗ്യം വേണം, അഭ്യാസം വേണം. അഭ്യാസം കൊണ്ട് വൈരാഗ്യത്തിൽ എത്തിച്ചേർന്നാൽ നമുക്ക് നമ്മുടെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയണതാണ് അർജുനോട്. കാരണം വായുവിനേക്കാളും വേഗത്തിൽ വായുവിനെ പിടിച്ചു കെട്ടിയാലും മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്ന് അർജുനൻ പറയുമ്പോൾ അർജുനോട് ഭഗവാൻ പറയണത് അത് സാധിക്കും അർജുന, പക്ഷെ നിനക്ക് അതിന് വേണ്ട അഭ്യാസം വേണം, അല്ലെ? അതിന്റെ നിസ്സംഗത, നമുക്ക് എന്തിനോട് കണ്ടാലും യാതൊരു തരത്തിലുള്ള അടുപ്പവും തോന്നാത്ത വിധം ഇരുന്നാൽ നമുക്ക് അതിന് സാധിക്കും എന്നാണ് പറയണത്. പിന്നെ 41 പറയുന്നു, പ്രാപ്യ പുണ്യകൃതാം ലോക
ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീ സമാഹാം ഉഷിത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ അഭിജായതേ. അപ്പോ ഇങ്ങനെ നമ്മൾ കുറെ യോഗ ഒക്കെ ചെയ്തു, ആ കുറെ ആൾക്കാർ കുറെ ധ്യാനത്തിലും യോഗയിലും ഒക്കെ ഇരുന്നു. അപ്പൊ അദ്ദേഹത്തിന് കൃഷ്ണൻ അർജുനൻ ചോദിക്കും, അങ്ങനെയുള്ള ഒരാള് അയാൾക്ക് വേണ്ട ദൃഢനിശ്ചയത്തോടുകൂടെ മുന്നേറാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിക്കാണ്. അപ്പൊ വേദന എന്താ പറയണത്? അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന ആൾ പുണ്യം ചെയ്തവർക്കായുള്ള, അപ്പൊ അങ്ങനെ നിങ്ങൾ യോഗത്തിൽ പരാജിതരായി എന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കണ്ട. എന്താ പറയണത്? ഉപരിലോകങ്ങളിൽ. അപ്പൊ നമ്മളിപ്പോ ഇരിക്കുന്നത് ഭൂമിയിലാണ് അല്ലെ? ഭൂമിയുടെ ഉപരി ലോകങ്ങൾ ഉണ്ടല്ലേ? ഭൂർലോകം, സുവർലോകം, സ്വർഗലോകം. അപ്പൊ സ്വർഗലോകത്തൊക്കെ പോയിട്ട് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി, അത് പിന്നെ പറയണുണ്ട്. കാരണം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് അപ്പൊ നമുക്ക് ആയുസ് കൂടും. അപ്പൊ നമ്മുടെ പുണ്യത്തിനനുസരിച്ചിട്ടുള്ള, നമ്മളെ കാണുന്നില്ലേ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന കുറെ ആൾക്കാരെ നമുക്ക് ചുറ്റും കാണാം അല്ലെ? അവർക്കൊക്കെ ഇതേപോലെ സ്വർഗലോകത്ത് പോയി ആ പുണ്യം തീരണ വരെ സ്വർഗലോകത്തിരുന്നിട്ട് എപ്പോഴാണോ അവരുടെ പുണ്യം ക്ഷയിക്കുന്നത് അപ്പൊ അവര് തിരിച്ച് വീണ്ടും ഈ ഭൂമിയിൽ വന്നിട്ട് ജനിക്കണം. പിന്നെ അവരെന്താ അനുഭവിക്കണം? അവരുടേതായ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതെല്ലാം അവർ തിരിച്ചും ഈ ഭൂമിയിൽ വന്ന് അനുഭവിക്കണം. അപ്പൊ അതാ പറയണത്, അങ്ങനെ യോഗത്തിൽ പരാജയനാകുന്ന ഒരാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരം വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും വന്നു പിറക്കുന്നു. അതായത് ശ്രീമതാം ഗേഹേ, അതായത് ഐശ്വര്യമുള്ള ഗൃഹത്തിൽ അവർക്ക് വന്ന് പിറക്കാനായിട്ട്, ജനിക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഭഗവാൻ ലാസ്റ്റില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. യോഗീനാം അഭി സർവേഷാം മദ്ഗരേ അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേയുക്ത തമോമതഃ. എന്താ പറയണത്? യോഗീനാം അഭി സർവേഷാം, എല്ലാ യോഗികളിലും വെച്ച് അല്ലെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? എന്നെ തന്നെ, എന്നിൽ തന്നെ നിലകൊള്ളുന്ന ആളാണ് അല്ലെ. മദ്ഗതേർ അന്തരാത്മന, എപ്പോഴും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ടുള്ള ആൾക്കാരാണ് അല്ലെ. ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേയുക്ത തമോമത. അങ്ങനെയുള്ള ആൾക്കാര്, ശ്രദ്ധയോടുകൂടെ എന്നെ ഭജിക്കുന്ന ആൾക്കാര് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും, എന്നോട് ദൃഢമായി ബന്ധിച്ചിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഭഗവാൻ അങ്ങനെയാ പറയണേ. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവിക്കുക അല്ലെ. ഭഗവാൻ അത് പറഞ്ഞു തരികയാണ്. നമുക്കിങ്ങനെ ആദ്യം ഭഗവാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാ പറയാ, പിന്നെ ഭഗവാൻ അത് ദൃഢമായിട്ട് പറഞ്ഞു തരും നമുക്ക്. അപ്പോൾ എത്ര തന്നെ എന്തൊക്കെ പൂർണ്ണ വിശ്വാസത്തോടെ എന്നോട് എപ്പോഴും നിലകൊള്ളുന്ന, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമനാണ് ആ യോഗി. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഇവിടെ കുറച്ചും ഇതില് ഭഗവാൻ ചോദിക്കുന്നുണ്ട്, എന്താണ്, അർജുനൻ ചോദിക്കുന്നുണ്ട്, അഷ്ടാംഗയോഗം ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കൃഷ്ണ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ഭഗവാൻ പറയണത്, അഷ്ടാംഗയോഗം ഞാൻ പറഞ്ഞു തന്നതാണ്, അതിന് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതെന്താന്ന് വെച്ചാൽ ദർഭപ്പുല്ലൊക്കെ വിരിച്ച് എന്താ പറയാ, നമ്മുടെ നട്ടെല്ല് നിവർന്നിരുന്ന് ഓരോരോ നമ്മുടെ ഓരോ ചക്രങ്ങളിൽ കൂടെ നമ്മുടെ കുണ്ടലിനി ശക്തി സഹസ്രാരത്തിൽ കൊണ്ടുവന്ന് അവിടുന്ന് നമ്മള് നല്ല സമയം നോക്കിയിട്ട് ഈ ശരീരം ഉപേക്ഷിക്കുക. അതൊക്കെ യോഗികൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് വളരെ വർഷങ്ങളുടെ കഠിനമായിട്ടുള്ള പ്രയത്നം തന്നെ വേണം. അപ്പൊ അതാണ് ഭഗവാൻ അർജുനൻ പറയണത്, അത് ബുദ്ധിമുട്ടല്ലേ കൃഷ്ണ എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ പറയണത്, അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്റെ യോഗി ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ഭക്തന്മാരെയാണ്. ഭക്തന്മാരെപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടായിരിക്കുന്നത് അല്ലെ. അങ്ങനെ ഇരിക്കുന്ന ഭക്തന്മാര് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഭക്തിയോഗ ഭഗവാൻ നമുക്ക് പറയുന്നു. നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. സത്യയുഗത്തിലെ ധ്യാനം, ത്രേതായുഗത്തിലെ യജ്ഞം, ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധന, കലിയുഗത്തില് നാമസങ്കീർത്തനം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് കലിസന്തോപന നിഷത്തിലുള്ളതാണ്. ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തൈവ ഗതിരന്യഥ. കലിയുഗത്തില് ഹരിനാമം അല്ലാണ്ട് വേറെ ഒന്നും തന്നെ നമുക്ക്
ഇതില്ല, ഗതി കിട്ടില്ല. ഗതി കിട്ടണമെങ്കിൽ നമ്മൾ നാമം തന്നെ ജപിക്കണമെന്ന് കലി സന്തോപനിഷത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ഉദാഹരണം കാണിച്ചു തരികയാണ്. ഇവിടെ ലിഫ്റ്റ് ഉള്ളപ്പോ എന്തിനാ ഇത്രയും കൂടുതൽ നിലകളിലേക്ക് നമ്മൾ കോണി ഉപയോഗിക്കുന്നത്? നമുക്ക് ലിഫ്റ്റ് പോരെ? അതുപോലെയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാ ഈ അഷ്ടാംഗ യോഗത്തിന്റെ കഷ്ടങ്ങളെല്ലാം സഹിച്ച്, അല്ലെങ്കിൽ കർമ്മയോഗത്തിൻ്റെതായ ബലങ്ങള്, അതിനൊന്നും നിൽക്കണ്ട. നേരെ ഭക്തി, പ്യുവർ ഡിവോഷൻ അല്ലെ, ശുദ്ധ ഭക്തിയുത സേവനം നടത്തുന്ന ആൾക്ക് എളുപ്പത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ചെയ്യാം. അതിനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മളെപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെയും പറഞ്ഞു, ജപം വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും ജപിക്കണം. 16 മാല ജപിക്കാനാണ് നമ്മുടെ ഇത് പറഞ്ഞത്, എന്താ ഗുരു പരമ്പര പറയണത്. അപ്പൊ നമ്മള് ഓരോ ദിവസമായിട്ടും നമ്മുടെ ജപം കൂട്ടി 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 നമ്മൾ 16 മാലയിലേക്ക് എത്തണം. ചില ആൾക്കാരുണ്ട് 16 മാല എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ട് 16 മാല ജപിച്ചവരുണ്ട്. അത് പറയണത് അവരുടെ പൂർവ്വജന്മത്തിൽ അവര് നിർത്തിയിരിക്കുന്ന അത്ര തുടങ്ങിക്കണേ, അങ്ങനെയും പറയുന്നുണ്ട്. പിന്നെ ഈ ഗുരു ശാസ്ത്ര സാധു ശാസ്ത്രം നമ്മൾ നേരത്തെ പറഞ്ഞു. എന്ത് പ്രഭുപാദയുടെ പുസ്തകം നമ്മൾ എടുത്താലും ഇതെല്ലാം ശാസ്ത്രവിധിപൂർവകമായിട്ട് മാത്രമേ പ്രഭുപാദ പറഞ്ഞിട്ടുള്ളൂ. ഒന്നും പ്രഭുപാദയുടെ ഊഹാപോഹങ്ങളോ എന്തെങ്കിലും ഒന്നും പ്രഭുപാദ ഒരിക്കലും വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ പ്രഭുപാദയുടെ ഓരോ ബുക്കും നമുക്ക് അത്രയും വിലപ്പെട്ടതാണ്. പിന്നെ ചൈതന്യ മഹാപ്രഭു നമ്മൾ പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചതാണ് അല്ലെ. സ്വർണവർണ്ണമാണ് മഹാപ്രഭുവിന്റെ കളർ എന്നാ പറയുന്നത്. അപ്പൊ മഹാപ്രഭു എവിടെയുണ്ടായത്? മഹാപ്രഭു കൽക്കട്ടയില് മായാപൂരാണ് മഹാപ്രഭു ജനിച്ചത്. ആ മഹാപ്രഭുവിന്റെ ജനനത്തിൽ 24ാമത്തെ വയസ്സിലെ ബ്രഹ്മചര്യം എടുത്ത ആളാണ് മഹാപ്രഭു. ഭാഗവതത്തില് മഹാപ്രഭുവിനെ പറ്റിയൊരു ശ്ലോകം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണവർണ്ണൻ തുഷാകൃഷ്ണം സാംഗോ പാങ്കോസ്ത ശാസ്ത്രതം എത്ര യജ്ഞൈ സങ്കീർത്തന പ്രായേ യജന്തീസു മേധസ. ബുദ്ധിയുള്ളവർക്ക് മാത്രമാണ് മഹാപ്രഭുവിനെ പറ്റിയുള്ള ശരിയായ അറിവ് ലഭിക്കൂ എന്നാണ് ഭാഗവതം തന്നെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഭാഗവതത്തില് മഹാപ്രഭുവിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെന്താ, കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അതായത് കലിയുഗത്തില് നമ്മളെപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചാൽ സങ്കീർത്തനം മാത്രമാണ് നമുക്ക് ആകെയുള്ള ഒരു പോംവഴി. പിന്നെ പറയുന്നു, എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തിരഞ്ഞെടുത്തതിനു ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ അതായത് വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പോ വേറെ വല്ല മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ നമുക്ക് ഭയം വേണം, നമ്മൾ അല്ലെങ്കിൽ അത് വളരെ ശ്രദ്ധിച്ച് ചെല്ലണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഒന്നും ചെയ്യാനില്ല. ഈ 12 ഈ ഷോഡശനാമം എന്നാ പറയാ, കലി കൽമഷനാശനം. അപ്പൊ ഈ കലിയുഗത്തില് നമ്മുടെ എല്ലാ കൽമഷങ്ങളെയും അകറ്റാനുള്ളതാണ് ഈ ഷോഡശ മന്ത്രം അല്ലെ. അപ്പൊ അത് മുഴുവനും നമ്മൾ ഒരുമിച്ച് ചെല്ലണം. പകുതി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് മാത്രല്ല, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളത് കൂട്ടിച്ചേർത്തിട്ടാണ് അത് മുഴുവനും കൂടെ നമ്മൾ ചെല്ലേണ്ടത്. പിന്നെ ഇവിടെ പറയുന്നു, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ആരാണ് ഈ പ്രിയ രാജാവ്? നമ്മുടെ പരീക്ഷിത് മഹാരാജാവ് അല്ലെ. ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. അതെന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറയുന്നത്? യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. അങ്ങനെ നമ്മുടെ 10ാമത്തെ അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതിലും ഭഗവാൻ എന്താ പറയണത്? യജ്ഞങ്ങളിൽ ജപയജ്ഞം ഭഗവാനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ജപയജ്ഞം ഭഗവാനാണ്. അപ്പൊ നമ്മൾ എല്ലാവരും ജപിക്കുക. എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്യക്ക് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ള നിയമങ്ങളില്ല. അതായത് ശിഷ്ടാഷ്ടകത്തിന്റെ ശ്ലോകത്തില് പറയുന്നുണ്ട്, ഇങ്ങനെ ഭഗവാന്റെ പല പേരുകൾ ഉണ്ടെന്നും ഭഗവാന്റെ
ഭഗവാന്റെ നാമങ്ങളാണ് നമ്മൾ ചെല്ലേണ്ടത്. ചൈതന്യ മഹാപ്രഭു പറയണതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരേ ഒരു പ്രഭുവിന്റെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരേ ഒരു ഇതാണ് ഈ ശിഷ്ടാഷ്ടകം. അപ്പൊ ശിഷ്ടാഷ്ടകത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, എനിക്കത് ഇതാണ് ഗോവിന്ദ അങ്ങേക്ക് പല പേരുകളുണ്ട് എന്ന് ശിഷ്ടാഷ്ടകത്തില് നമ്മൾക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നുണ്ട്. ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധു ജീവനം ആനന്ദാംബുതി വർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാസ്തവനൈ പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. അപ്പൊ ശ്രീകൃഷ്ണന്റെ സങ്കീർത്തനത്തിൽ ചെല്ലിയാല് നമുക്ക് എല്ലാം അറിയാൻ പറ്റുന്ന നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു. ഹരേ കൃഷ്ണ. ഇവിടെ മഹാമന്ത്രം ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ ആദ്യം ചെല്ലേണ്ടത്, മഹാമന്ത്രം ചെല്ലേണ്ടത് ആദ്യം നമ്മൾ പഞ്ചതത്വ മന്ത്രം ചെല്ലണം. ഇന്നലെ നമ്മൾ കാണിച്ചു തന്നു. ഒരു മിനിറ്റ്. മാല കാണിച്ചു തന്നില്ലേ? ഈ മാല കാണിച്ചിട്ട് നമ്മൾ ഈ ഗുരുബീഡ് കണ്ടില്ലേ? ഈ ഗുരുബീഡിന്റെ അവിടെ നമ്മൾ കൈവച്ചിട്ട് നമ്മൾ എന്താ ചെല്ലേണ്ടത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അതാണ് നമ്മൾ ചെല്ലേണ്ട പഞ്ചതത്വ മന്ത്രം. കണ്ടോ? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ 3 പ്രാവശ്യം ചെല്ലുക. പിന്നെ അത് നിർത്തുമ്പോഴും നമ്മൾ 1 പ്രാവശ്യം ചെല്ലിയിട്ട് വേണം അത് നിർത്താനായിട്ട്. അങ്ങനെയാണ് നമ്മൾ ജപിക്കേണ്ടത്. അപ്പോ ഇങ്ങനെ നമ്മൾ ജപിച്ചാൽ അതിന് നമുക്ക് നാമാപരാധം എന്നുള്ളത് കുറയും. കാരണം നമ്മൾ എല്ലാവരുടെയും കൂടെ പേരിലാണ് ഇത് ചെല്ലുന്നത്. ഈ 5 പേരും ചൈതന്യ മഹാപ്രഭുവിന്റെ ഏറ്റവും അടുത്തുള്ളവരാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഓരോരുത്തരും. അപ്പൊ അതാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കണം എന്ന് പറയുന്നത്. പിന്നെ മന്ത്രം ശ്രവിക്കണം. മന്ത്രം കേൾക്കാൻ പാകത്തിന് വേണം നമ്മളെപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. പിന്നെ വ്യക്തമായിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് വ്യക്തമായിട്ട് വേണം നമ്മൾ ജപിക്കാൻ. അല്ലാണ്ട് നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ചിലവര് പറഞ്ഞിട്ടില്ലെങ്കിൽ കൃഷ്ണനും ഉണ്ടാവില്ല രാമനും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക അവര് ശരിക്കും ചെല്ലണത് ശരിയാണെന്ന്? നമ്മൾ ചെല്ലുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് തന്നെ ചെല്ലണം. പിന്നെ എങ്ങനെയാ ചെല്ലേണ്ടത്? ആദരവോടും ഭക്തിയോടും. നമ്മൾ കുറെ പണിയെടുത്തു, എങ്ങനെയെങ്കിലും ഒരു 16 മാല ജപിച്ചാൽ മതിയല്ലോ. അപ്പൊ കുറെ പണിയെടുത്തു, കുറച്ച് അവിടെ വർത്താനം പറഞ്ഞു, കുറച്ച് ഇവിടെ വർത്താനം പറഞ്ഞു, കുറച്ച് മൊബൈൽ നോക്കി, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമമാണ്. ഭഗവാൻ നമ്മൾ ഈ നാമം ചെല്ലിക്കുമ്പോൾ നമ്മുടെ നാക്കില് രാധാറാണിയും ഭഗവാനും നൃത്തം ചെയ്യുന്ന പറയണേ. അത്രയും വിശേഷപ്പെട്ട മന്ത്രമാണ്. അതിന് നമ്മൾ അത്രയും ആദരവോടുകൂടെ തന്നെ വേണം ജപിക്കാനായിട്ട്. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും, അപ്പൊ ഇത് മന്ത്രം ജപിക്കണതിന് നമുക്ക് ഇന്ന സ്ഥലത്ത് ഇരിക്കണമെന്നില്ല, എവിടെയെങ്കിലും ഒരു ദിശയിലേക്ക് നോക്കിയിരിക്കണമെന്നില്ല. ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും നടന്നും ഇരുന്നും ഒക്കെ നമുക്ക് ജപിക്കാം. പക്ഷെ ഏറ്റവും നല്ലത് നമ്മൾ ഒരു സ്ഥലത്തിരുന്ന് നമ്മൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടുകൂടെ നമ്മൾ ജപിക്കുന്നതാണ് ഗുണമുള്ളൂ. എന്നിട്ട് നമ്മൾ ജപിച്ച് തീർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം ഉണ്ടോന്ന് വെച്ചാൽ കൊടങ്ങമത്തി വെള്ളം ഒഴിക്കുന്ന പോലെ എന്ന് വേണമെങ്കിലും പറയാം. പിന്നെന്താ, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാം. രാവിലെ ഏറ്റവും നല്ലത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഈ 16 മാല ജപിച്ച് തീർക്കുക എന്നുള്ളതാണ്. സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വിശേഷം. പക്ഷെ നമ്മൾ അതിനു വേണ്ടി ശ്രദ്ധിക്കില്ല. കാരണം നമുക്ക് ഈ ജപിച്ച് തീർത്താൽ മതിയല്ലോ. പക്ഷെ നല്ല വലിയ ആൾക്കാരായാലും നമ്മുടെ പ്രഭുക്കന്മാരെല്ലാവരും രാവിലെ ഇരുന്നാണ് അവരെ ജപങ്ങൾ തീർക്കുക. പിന്നെ കുളിച്ചോളണം എന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. നമുക്ക് പറ്റാത്തവരാണെങ്കിൽ കയ്യും കാലും മുഖം കഴുകിയിട്ട് നമ്മൾക്ക് എന്താ പറയാ പറ്റുന്നുണ്ടെങ്കിൽ രാവിലെ കുളിക്കുക. അല്ലാത്തവര് അതിനനുസരിച്ചിട്ട് അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വേണം ജപിക്കാനായിട്ട്.
പിന്നെ എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. ഇപ്പൊ ഇന്നലെ ഒരു മാതാജി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ എന്താണ് മാലയിൽ തന്നെ ജപിക്കണമെന്ന്. വേണം. അതാണ് ഇവിടെ പ്രഭുപാദ പറഞ്ഞു തന്നുള്ളത്. നമ്മള് എണ്ണത്തിൽ തന്നെ എണ്ണം വെച്ച് തന്നെ മഹാമന്ത്രം ചൊല്ലണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. അല്ലെ, ഒരു മാലയെങ്കിലും 108 തവണ എന്ന് പറഞ്ഞാൽ ഒരു മാലയെങ്കിലും നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ടുണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മൾ മുഴുവനുമായിട്ട് 108 എണ്ണം ഒരു ദിവസം ജപിക്കണം. പിന്നെ മന്ത്രം ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമായിട്ട് ചൊല്ലരുത്. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, പകുതി ചൊല്ലി പകുതി ചൊല്ലാണ്ടിരിക്കരുത്. മുഴുവനും കൂടെ ചൊല്ലുമ്പോഴേ അത് മഹാമന്ത്രം ആവുന്നുള്ളൂ. ജപമാലയില് നമ്മള് മുത്തിൽ തന്നെ, ഒരു മുത്തിൽ തന്നെ മുഴുവൻ മന്ത്രം ചൊല്ലണം. കൃഷ്ണമുത്തില് മന്ത്രം ചൊല്ലാൻ പാടില്ല. കൃഷ്ണമുത്ത് എന്ന് പറയുന്നത് ഈ ഗുരുപീഠം. ഇവിടെ നമ്മൾ ചെല്ലരുത്. നമ്മൾ ഇവിടം തൊട്ട് അല്ലെ, ഇവിടം തൊട്ട് നമ്മൾ ഇങ്ങനെ ഓരോരോ ഇതായിട്ട് മുത്തായിട്ട് ജപിച്ചുകൊണ്ട് വരണം. പിന്നെന്താ, മന്ത്രം ജപിക്കുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, പണിയെടുക്കുക, പുസ്തകം വായിക്കുക, മൊബൈൽ നോക്കുക, TV കാണുക, വർത്താനം പറയുക, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെന്താ, നാമഗുണം. നാമത്തിന്റെ ഗുണം എന്താണ്? നമ്മള് അതീന്ദ്രിയമായ ആനന്ദം. എല്ലാവരും എത്ര ഹാപ്പി ആയിട്ടായിരിക്കണം അല്ലെ, എന്ത് സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന ആ കുടുംബം. മനസ്സമാധാനം, യഥാർത്ഥ സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ നമുക്ക് ജ്ഞാനോദയം ഉണ്ടാവും. നമ്മളെപ്പോഴും സന്തോഷം, അതീന്ദ്രിയ ജ്ഞാനത്തിലായിരിക്കും എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പുറകിലേക്കാണോ തോന്നുന്നത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മൾ നേരത്തെ കണ്ട ശിഷ്ടാഷ്ടകത്തിലെ ശ്ലോകാണ്. യുഗായുധ നിമിഷേണ ചക്ഷുഷ പ്രാവിഷായുധം ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദ വിരഹണമേ. അതായത് ഗോവിന്ദൻ അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും തന്നെ ഇല്ല. ഏത് യുഗത്തിലിരുന്നാലും എനിക്ക് ഗോവിന്ദന്റെ നാമങ്ങൾ തന്നെ ചൊല്ലാനായിട്ട് സാധിക്കണേന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും